മുസ്ലിം ബ്രദർഹുഡുമായി അടുത്ത ബന്ധം. പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ സിദ്ദിഖ് കാപ്പനെ പിന്തുണച്ച് മുസ്ലിം ബ്രദർഹുഡിന്റെ പേരിൽ ട്വീറ്റ്. NIA ട്വീറ്റിൽ വിമർശനം. ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, ഈ വാർത്ത സംബന്ധിച്ച വിശദാംശങ്ങൾ. രോഹിണി, ഈ ഓപ്പറേഷൻ കഴിഞ്ഞ വ്യാഴാഴ്ച നടന്ന ഈ പ്രത്യേക ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് വാർത്തകൾ പുറത്തു വരുമ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഈ ദേശീയ അന്വേഷണ ഏജൻസിയും അതുപോലെ തന്നെ ED ഉൾപ്പെടെയുള്ള ഏജൻസികളും ചൂണ്ടിക്കാണിച്ച വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം എന്നത് ഈ പോപ്പുലർ ഫ്രണ്ടിന് അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളുമായി ബന്ധമുണ്ട്, അല്ലെങ്കിൽ ISIS, അൽഖ്വയ്ദ, അറബ് രാജ്യങ്ങളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മുസ്ലിം ബ്രദർഹുഡ് തുടങ്ങിയ തീവ്ര ഇസ്ലാമിക സ്വഭാവമുള്ള സംഘടനകളുടെ ഇന്ത്യയിലെ മുഖമാണ് പോപ്പുലർ ഫ്രണ്ട് എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലും അതല്ലാതെ കേന്ദ്ര ഏജൻസികൾ നൽകിയിട്ടുള്ള സന്ദേശവും എല്ലാം ഇത് തന്നെയായിരുന്നു. എന്തായാലും ഇത്തരം കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണങ്ങളെ ശരിവെക്കുന്നതാണ് ഇപ്പോൾ മുസ്ലിം ബ്രദർഹുഡിൻ്റെ പേരിലുള്ള ട്വിറ്ററിൽ വന്നിട്ടുള്ള സിദ്ദിഖ് കാപ്പനുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് എന്ന കാര്യത്തിൽ സംശയമില്ല. സിദ്ദിഖ് കാപ്പൻ നമുക്കറിയാം പോപ്പുലർ ഫ്രണ്ടിൻ്റെ സജീവ പ്രവർത്തകരും PFI എന്ന ഭീകര സംഘടനയുടെ ചുമതലകൾ വഹിച്ചിട്ടുള്ള വ്യക്തിയാണ് സിദ്ദിഖ് കാപ്പൻ. പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഔദ്യോഗിക പത്രമായ തേജസിൻ്റെ ഡൽഹി ബ്യൂറോ ചീഫായി ഉൾപ്പെടെ ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഏതായാലും സിദ്ദിഖ് കാപ്പൻ നിലവിൽ ഈ ഹത്രാസിലെ സാമുദായിക സംഘർഷം സൃഷ്ടിക്കാൻ ശ്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ ജയിലിലാണ്. പിന്നീട് പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി സാമ്പത്തിക സഹമാഹരണം നടത്തിയതുൾപ്പെടെയുള്ള മറ്റൊരു രണ്ട് കേസുകൾ കാപ്പനുമായി ബന്ധപ്പെട്ട് നിലവിൽ. അങ്ങനെയുള്ള പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി ജയിലിൽ പോയ ഒരു വ്യക്തിയെ പിന്തുണച്ചുകൊണ്ടാണ് ഇപ്പോൾ അറബ് രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഈജിപ്റ്റ് പോലെയുള്ള രാജ്യങ്ങളിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന മുസ്ലിം ബ്രദർഹുഡ് എന്ന തീവ്ര ഇസ്ലാമിക സംഘടനയുടെ പേരിലുള്ള ഒരു പോസ്റ്റ് ഇപ്പോൾ പ്രചരിക്കുന്നത്. അതിൽ അറബി ഭാഷയിൽ എഴുതിയിരിക്കുന്നതിൻ്റെ മലയാളത്തിലെ അർത്ഥം എന്നത് എന്തിന് ഒരു മുസ്ലിം പത്രപ്രവർത്തകനെ ജയിലിൽ അടച്ചിരിക്കുന്നു, ഒരു ഇസ്ലാമിനെ എന്തിന് അനാവശ്യമായി ജയിലിൽ അടച്ചിരിക്കുന്നു എന്ന വിമർശനം, ഇന്ത്യൻ ഭരണകൂടത്തെ വിമർശിച്ചുകൊണ്ട് അറബിയിലുള്ള ഒരു പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. അതും മുസ്ലിം ബ്രദർഹുഡ് എന്ന തീവ്ര ഇസ്ലാമിക സംഘടനയുടെ പേരിലുള്ള ട്വിറ്റർ പേജിൽ തന്നെയാണ് ഇപ്പോൾ സിദ്ദിഖ് കാപ്പന് പിന്തുണയും ഒപ്പം കേന്ദ്ര ഏജൻസികളെ വിമർശിച്ചുകൊണ്ടുമുള്ള ഈ പോസ്റ്റ് രംഗത്ത് വന്നിരിക്കുന്നത് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. കാരണം കഴിഞ്ഞ ദിവസം തന്നെ ദേശീയ അന്വേഷണ ഏജൻസി ഈ PFIക്ക് മുസ്ലിം ബ്രദർഹുഡുമായി ബന്ധമുണ്ട് എന്ന കാര്യം വിശദീകരിച്ചിരുന്നു. നമുക്കറിയാം മുസ്ലിം ബ്രദർഹുഡ് 1928 ഈജിപ്തിൽ രൂപം കൊണ്ട ഒരു തീവ്ര ഇസ്ലാമിക സംഘടനയാണ്. മുസ്ലിം മതപണ്ഡിതനായ ഹസനുൽ ബന്ന 1928 ഈജിപ്തിൽ രൂപീകരിച്ച മുസ്ലിം ബ്രദർഹുഡ് പിന്നീട് വിവിധ അറബ് രാജ്യങ്ങളിലേക്ക് അതിൻ്റെ തീവ്ര ഇസ്ലാമിക സ്വഭാവത്തെ വികസിപ്പിച്ചുകൊണ്ട് വളർന്നു കയറുന്ന ഒരു കാഴ്ച നമ്മൾ ചരിത്രത്തിൽ കാണാൻ സാധിക്കും. പല സ്ഥലങ്ങളിലും ഈ സംഘടന തീവ്രമായ സ്വഭാവം മുന്നോട്ട് വയ്ക്കുകയും പിന്നീട് ഈജിപ്തിൽ തന്നെ അധികാരത്തിൽ വന്നിട്ടുള്ള ഭരണകൂടങ്ങൾ ഇത് അപകടകരമാണ് ഈ സംഘടനയുടെ സ്വഭാവം എന്ന് വിലയിരുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അബ്ദു നാസറെ പോലെയൊക്കെയുള്ള ഈജിപ്തിൽ 1950കളിൽ ഭരണത്തിലിരുന്ന ആളുകൾ പിന്നീട് മുസ്ലിം ബ്രദർഹുഡിനെ നിയന്ത്രിക്കുകയും അതിൻ്റെ നേതാക്കളെ മുസ്ലിം രാഷ്ട്രമായിട്ട് കൂടി ഈജിപ്തിൽ അതിൻ്റെ നേതാക്കളെ ജയിലിലടക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തി. അത്രത്തോളം തീവ്രമായ ഇസ്ലാമിക രാഷ്ട്രത്തിന് വേണ്ടി വാദിക്കുന്ന, അല്ലെങ്കിൽ ലോകം മുഴുവൻ അള്ളാഹുവിൻ്റെ ഭരണം വരണം എന്ന പ്രഖ്യാപനം നടത്തുന്ന ഒരു സംഘടനയാണ് മുസ്ലിം ബ്രദർഹുഡ്. അതുമായി ഈ പോപ്പുലർ ഫ്രണ്ടിന് ബന്ധമുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം തന്നെ ദേശീയ അന്വേഷണ ഏജൻസി വിശദീകരിച്ചതാണ്. എന്തായാലും ഇതിനെയെല്ലാം ശരിവെക്കുന്നതാണ് ഇപ്പോഴീ ഈ മുസ്ലിം ബ്രദർഹുഡിൻ്റെ പേരിലുള്ള ട്വിറ്ററിൽ വന്നിട്ടുള്ള ഈ സിദ്ദിഖ് കാപ്പനെ അനുകൂലിച്ചുകൊണ്ടുള്ള പോസ്റ്റ് എന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം സിദ്ദിഖ് കാപ്പൻ 2020 ഒക്ടോബർ മാസം 5ാം തീയതിയാണ് UP പോലീസിൻ്റെ പിടിയിലാകുന്നത്. ഹത്രാസിൽ സാമുദായിക സംഘർഷം സൃഷ്ടിക്കുവാൻ കാപ്പൻ ആ പ്രദേശത്തേക്ക് പോയി എന്നതായിരുന്നു UP പോലീസിൻ്റെയും ദേശീയ അന്വേഷണ ഏജൻസിയുടെയും വിലയിരുത്തൽ. നേരത്തെ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടും സിദ്ദിഖ് കാപ്പൻ ഇട്ടിട്ടുള്ള പോസ്റ്റുകളാണെങ്കിലും അദ്ദേഹം നടത്തിയിട്ടുള്ള ചില നീക്കങ്ങളാണെങ്കിലും അത് രാഷ്ട്രവിരുദ്ധമാണ് എന്ന് IB മറ്റ് രഹസ്യാന്വേഷണ വിഭാഗങ്ങളും കണ്ടെത്തിയിരുന്നു. അതിനാൽ ഈ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ കലാപം ഉൾപ്പെടെ നടന്നതിന് ശേഷം സിദ്ദിഖ് കാപ്പന് പിന്നാലെ കേന്ദ്ര ഏജൻസികൾ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനാലാണ് 2020 ഒക്ടോബർ മാസം 5ാം തീയതി കാപ്പൻ ഈ ഉത്തർപ്രദേശിലെ ഹത്രാസിലേക്ക് പോകുമ്പോൾ മധുരയിലെ ടോൾ പ്ലാസയ്ക്ക് സമീപത്ത് വെച്ച്
കേന്ദ്ര ഏജൻസികളുടെ സഹായത്തോടെ യു പി പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. കാപ്പനൊപ്പം ക്യാമ്പസ് ഫ്രണ്ട് എന്ന തീവ്ര ഇസ്ലാമിക സംഘടന, അതായത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ വിദ്യാർത്ഥി സംഘടനയായ ക്യാമ്പസ് ഫ്രണ്ടിൻ്റെയും നാല് ദേശീയ നേതാക്കളും കാപ്പനൊപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ അഞ്ചു പേരെയാണ് അന്ന് അറസ്റ്റ് ചെയ്തത്. പിന്നീട് പല ഘട്ടങ്ങളിലും ജാമ്യത്തിനായി കാപ്പൻ സുപ്രീം കോടതിയെയും മറ്റ് കോടതികളെയും സമീപിച്ചെങ്കിലും അടുത്ത കാലത്താണ്, ഏതാണ്ട് ഒന്നേ മുക്കാൽ വർഷങ്ങൾക്ക് ശേഷമാണ്, ഒരു കേസിൽ ശക്തമായ ഉപാധികളോടുകൂടി, വിവിധ ഉപാധികൾ മുന്നോട്ട് വെച്ചുകൊണ്ട് കഴിഞ്ഞ 13-ാം തീയതി സിദ്ദീഖ് കാപ്പന് സുപ്രീം കോടതി ഒരു കേസിൽ ജാമ്യം അനുവദിച്ചു. പക്ഷേ ഇപ്പോഴും കാപ്പൻ ജയിലിൽ തന്നെ തുടരുകയാണ്. കാരണം പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയ്ക്ക് വേണ്ടി ധനസമാഹരണം നടത്തിയത് അല്ലെങ്കിൽ കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട് ED ഒരു കേസ് കാപ്പന് മേൽ ചാർത്തിയിട്ടുണ്ട്. ആ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും കാപ്പന് ജാമ്യം നൽകാൻ കോടതി തയ്യാറായിട്ടില്ല. അപ്പോൾ അത്രത്തോളം ഭീകരതയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ ഏജൻസികൾ ജയിലിലടച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് വേണ്ടിയാണ് ഇപ്പോൾ മുസ്ലിം ബ്രദർഹുഡ് എന്ന തീവ്ര ഇസ്ലാമിക സംഘടന, ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന സംഘടന, അവരുടെ ഒരു പേജിൽ പിന്തുണയുമായി രംഗത്ത് എത്തിയിട്ടുള്ളത്. എന്തായാലും ഇതിൻ്റെ ആധികാരികത സംബന്ധിച്ച് കേന്ദ്ര ഏജൻസികൾ പരിശോധന നടത്തുന്നുണ്ട്. മുസ്ലിം ബ്രദർഹുഡിൻ്റെ പേരിലുള്ളതാണ് ഈ ഒരു ട്വിറ്റർ അക്കൗണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ഇപ്പോൾ തന്നെ കേന്ദ്ര ഏജൻസികൾ തുടങ്ങി എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. രോഹിണി. ശരി ഗൗതം. പോപ്പുലർ ഫ്രണ്ടിന്റെ ആഗോള ഭീകര സംഘടനയുമായുള്ള ബന്ധത്തിന് കൂടുതൽ തെളിവ് പുറത്ത്. മുസ്ലിം ബ്രദർഹുഡുമായി അടുത്ത ബന്ധം. പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ സിദ്ദീഖ് കാപ്പനെ പിന്തുണച്ച് മുസ്ലിം ബ്രദർഹുഡിന്റെ പേരിൽ ട്വീറ്റ്. NIA-ക്കും ട്വീറ്റിൽ വിമർശനം. നേരത്തെ ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്കറിയാം പോപ്പുലർ ഫ്രണ്ടിന് പലപ്പോഴും ധനസമാഹരണത്തിനു വേണ്ടി ഇത്തരം തീവ്ര ഇസ്ലാമിക സംഘടനകൾ ആധിപത്യം പുലർത്തുന്ന പല രാജ്യങ്ങളിൽ നിന്നും ഫണ്ട് വരുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ആദ്യമേ തന്നെ ഇന്റലിജൻസ് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരുന്നു ഇത്തരത്തിൽ രാജ്യത്തിനകത്ത്, ഇന്ത്യക്കകത്ത് ഇത്തരം ഭീകരവാദ വിധ്വംസക ശക്തി പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ധനസമാഹരണം ഇവർ നടത്തുന്നതും. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ സിദ്ദീഖ് കാപ്പനെ ചോദ്യം ചെയ്ത് ിലൂടെ തന്നെ പല കാര്യങ്ങളിലും ഒരു വ്യക്തത അന്ന് തന്നെ NIA-ക്ക് ഉണ്ടായിരുന്നു. അതിനുശേഷം കഴിഞ്ഞ ദിവസം ഉണ്ടായ വലിയ രീതിയിലുള്ള റെയ്ഡും ഒക്കെ തന്നെ ഈ PFI ഭീകരതയുടെ മുഖം ശരിയായി കണ്ടുപിടിക്കുന്നതിനുതകുന്ന തക്ക തരത്തിലുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ തീവ്ര ഇസ്ലാമിക സംഘടനയായ ഭീകരവാദ സ്വഭാവമുള്ള മുസ്ലിം ബ്രദർഹുഡ് സിദ്ദീഖ് കാപ്പനെ അനുകൂലിച്ചുകൊണ്ടും NIA-ക്കെതിരെയും ട്വീറ്റിൽ പരാമർശം ഉന്നയിക്കണമെങ്കിൽ അവരിൽ ഇവർക്കുള്ള ഒരു സ്വാധീനം അല്ലെങ്കിൽ ഇവർക്കുമേൽ അവർ ചെലുത്തുന്ന ഒരു സ്വാധീനം എത്രത്തോളം ഗുരുതരമാണ് എന്നുള്ളതാണ് വ്യക്തമാക്കേണ്ടത്. രോഹിണി, തീർച്ചയായും അങ്ങനെ തന്നെ വേണം അനുമാനിക്കേണ്ടത്. അതായത് ഈ കേന്ദ്ര ഏജൻസികൾ സിദ്ദീഖ് കാപ്പനുമായി ബന്ധപ്പെട്ട കേസിലോ അല്ലെങ്കിൽ ഈ ഓപ്പറേഷൻ ഒപ്റ്റോക്കസുമായി ബന്ധപ്പെട്ടോ മാത്രമല്ല ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആഗോള ഭീകര ബന്ധത്തെ പറ്റി വിരൽ ചൂണ്ടുന്നത്. മുൻപ് വിവിധ കേസുകൾ, അതായത് NIA ഏതാണ്ട് 19 കേസുകൾ ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഭീകര ബന്ധവുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുന്നുണ്ട്. അതിൽ IS റിക്രൂട്ട്മെൻറ്റ് പോലെയുള്ള കേസുകളുണ്ട്. ഇത്തരം കേസുകളിൽ കോടതിയിൽ നൽകിയിട്ടുള്ള ചാർജ് ഷീറ്റുകളിൽ ഉൾപ്പെടെ പല ഘട്ടങ്ങളിലും ദേശീയ അന്വേഷണ ഏജൻസി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് ഇത് ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന ഇസ്ലാമിക ഭീകര സംഘടനകളുടെ ഇന്ത്യയിലെ ഒരു ഖണ്ണിയാണ് PFI എന്ന സംഘടന എന്ന വിലയിരുത്തലാണ് കേന്ദ്ര ഏജൻസികൾ നടത്തിയിട്ടുള്ളത്. കാരണം നമുക്കറിയാം IS റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഉള്ള കേസുകൾ പരിശോധിക്കുമ്പോൾ തന്നെ PFI എങ്ങനെയാണ് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ ആരുടെ ആശയങ്ങളാണ് ഇന്ത്യയിൽ അവർ പ്രചരിപ്പിക്കുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. കേരളത്തിൽ നിന്നും ഏതാണ്ട് 2014 മുതൽ 2018 വരെയുള്ള കാലയളവിൽ കേരളത്തിലെ 3 ജില്ലകൾ, കാസർഗോഡ്, അതുപോലെ തന്നെ കണ്ണൂർ, മലപ്പുറം എന്നിങ്ങനെ വടക്കൻ കേരളത്തിലെ 3 ജില്ലകളിൽ നിന്നായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കണക്കുകൾ പ്രകാരം ഏകദേശം 158-നടുത്ത് ചെറുപ്പക്കാരാണ് ജിഹാദിന്റെ പാത സ്വീകരിച്ചുകൊണ്ട് IS ചേരാൻ പോയിട്ടുള്ളത്. അങ്ങനെ ഈ 158-ഓളം ആളുകൾ ഈ 2014 മുതൽ 2018 വരെയുള്ള കാലയളവിൽ IS-ലേക്ക് പോകുമ്പോൾ IS റിക്രൂട്ട്മെന്റിന് നേതൃത്വം നൽകിയിട്ടുള്ളത് PFI ആണ് എന്ന് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. അടുത്തിടെ വളപട്ടണം IS റിക്രൂട്ട്മെന്റ് കേസുമായി ബന്ധപ്പെട്ട് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള ജിഹാദികളെ നോക്കിക്കഴിഞ്ഞാലും അവരെല്ലാം മുൻപ് പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകളുടെ പ്രാദേശികമായ ചുമതലകൾ വഹിച്ചിട്ടുള്ളവരാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. IS റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട് ആദ്യം ഉയർന്നു വന്ന വാർത്തകളിൽ ഒന്ന് പാലക്കാട് സ്വദേശിയായിട്ടുള്ള അബു താഹിർ സിറിയയിലേക്ക് ജിഹാദിന് പോയി എന്നുള്ളതായിരുന്നു. ഈ അബു താഹിർ
ഈ സിദ്ദിഖാപ്പൻ ഉൾപ്പെടെ ജോലി ചെയ്തിട്ടുള്ള തേജസ് പത്രം, പി എഫ് ഐ എന്ന ഭീകര സംഘടനയുടെ ഔദ്യോഗിക പത്രമാണ് തേജസ്. ആ തേജസ് പത്രത്തിൻ്റെ പാലക്കാട് ലേഖകനായിരുന്ന അബൂ താഹിർ 2014 സിറിയയിലേക്ക് ഐ എസ് എൽ ചേരുന്നതിനായി പോകുന്നത്. പിന്നീട് 2016 ഏപ്രിലിൽ അമേരിക്ക ഈ സിറിയയിൽ നടത്തിയ ഒരു ഡ്രോൺ ആക്രമണത്തിൽ അബൂ താഹിർ കൊല്ലപ്പെട്ടു എന്ന വാർത്തകൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സ്ഥിരീകരിച്ചിരുന്നു. അപ്പോൾ അബൂ താഹിറിനെ പോലെയുള്ള പി എഫ് ഐയുടെ പ്രാദേശിക നേതാക്കന്മാരും ഒപ്പം പോപ്പുലർ ഫ്രണ്ടിന്റെ പത്രമായ തേജസിന്റെ ലേഖകന്മാരുമൊക്കെയാണ് ഐ എസ് എല്ലേക്ക് ആളുകളെ കൊണ്ടുപോയിരുന്നത്, അല്ലെങ്കിൽ ഐ എസ് റിക്രൂട്ട്മെന്റിന്റെ ഖണ്ണികളായി കേരളത്തിലും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും പ്രവർത്തിച്ചിരുന്നത് ഈ പി എഫ് ഐയുടെ ആളുകളായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും ഐ എസ് ഐ എസ് ആണെങ്കിലും മുസ്ലിം ബ്രദർഹുഡ് ആണെങ്കിലും ആഗോളതലത്തിൽ ഇസ്ലാമിക ഭരണത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരേ ആശയങ്ങൾ വെച്ച് പുലർത്തുന്ന സംഘടനകളാണ്. അത്തരം സംഘടനകളുടെ ഖണ്ണിയാണ് പി എഫ് ഐ. അവരുടെ ആശയങ്ങൾ ഇന്ത്യയിൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തീവ്ര സ്വഭാവമുള്ള സംഘടനയാണ് പി എഫ് ഐ എന്ന വിലയിരുത്തൽ കേന്ദ്ര ഏജൻസികൾ നടത്തുന്നു. അത്തരം കേന്ദ്ര ഏജൻസികളുടെ കണ്ടെത്തലുകളെ ശരിവെക്കുന്നതാണ് ഇപ്പോൾ ഈ കാപ്പിന് പിന്തുണ അറിയിച്ചുകൊണ്ട് ഈ മുസ്ലിം ബ്രദർഹുഡിന്റെയൊക്കെ പേരിലുള്ള ട്വിറ്ററുകളിൽ വരുന്ന ഇത്തരം പോസ്റ്റുകൾ എന്ന് വേണം മനസ്സിലാക്കാൻ. രോഹിണി. ശരി, ഗൗതമനന്ദ നാരായണനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.